കൈരളി മാധവന്റെ സാംസ്കാരിക ഭൂപടം അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്. ഭാരതമാതാവിന് നീലക്കടൽ നൽകിയ കാണിക്കയാണ് കേരളം. ദേവതാത്മാവായ ഹിമാലയത്തിന് പാർവതി എന്ന പോലെ ദേവതുല്യമായ സഹ്യപർവ്വതത്തിന് പുത്രിയായി പിറന്ന പുണ്യഭൂമി. പമ്പയും പെരിയാറും ഭാരതപ്പുഴയും നനച്ചു വളർത്തിയ നിത്യഹരിതയായ തീർത്ഥഭൂമി. കൃഷ്ണഗാഥയും കൃഷ്ണനാട്ടവും പോലെ മലയാള മണ്ണിൽ പിറന്നു വീണ മറ്റൊരു സർഗവിസ്മയമായ ബാലഗോകുലം ഇന്ന് 50ന്റെ നിറവിലെത്തിയിരിക്കുന്നു. ലോകബാല്യത്തിന് തണലൊരുക്കാൻ മലയാളികൾ കണ്ടെത്തിയ ജീവിത മാതൃകയാണ് ബാലഗോകുലം. ആലസ്യവും ആസക്തിയും കൊണ്ടന്ധമായ ബാലമനസ്സുകളെ നാട്ടുനന്മകളുടെ നറുവെളിച്ചം കൊണ്ട് ഉണർത്തി വളർത്തുന്ന നവവൃന്ദാവനം. അടിയന്തരാവസ്ഥയുടെ തടവറ ഭേദിച്ച് കേരളത്തിൽ പിറന്ന കൃഷ്ണാവതാരം. സുവർണ ജയന്തിയുടെ മംഗളമുഹൂർത്തത്തിൽ കേരളത്തിൻ്റെ നാട്ടുനന്മകളിലൂടെ ഒരു കലാതീർത്ഥയാത്രയ്ക്കൊരുങ്ങുകയാണ് ബാലഗോകുലം. വഴിതെറ്റുന്ന ബാല്യത്തിന് വഴിവിളക്കാവാൻ, വഴിപിഴയ്ക്കുന്ന കൗമാരത്തിന് വകതിരിവേകാൻ, വലിച്ചെറിഞ്ഞ മൂല്യങ്ങളെ തിരിച്ചറിവോടെ തിരിച്ചെടുക്കാൻ, പ്രകൃതിയും സംസ്കൃതിയും രാഷ്ട്രവും കാത്തു സൂക്ഷിക്കുമെന്ന് ദൃഢപ്രതിജ്ഞയെടുക്കാൻ, ഭാർഗവഭൂമിയുടെ ആർഷചൈതന്യ സ്മൃതിയാൽ സ്വയം നവീകരിക്കാൻ, രാസലഹരിയുടെ കാളിയ ഫണങ്ങളിൽ നിന്ന് നാടിനെ വീണ്ടെടുക്കാൻ, കളിയിൽ കുടുക്കി പ്രാണനെടുക്കുന്ന മൊബൈൽ കെണികളിൽ നിന്ന് കുട്ടികളെ മോചിപ്പിക്കാൻ, അറിവും ആചരണവും മൂല്യബോധവുമുള്ള സഫല ബാല്യത്തിന് തണലെടുക്കുന്ന ഗോകുല ഗ്രാമങ്ങൾ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. അതെ, വഴിമാറ്റത്തിന് സമയമായിരിക്കുന്നു. പൊട്ടിപ്പുറത്ത് ശിവോതി അകത്ത് എന്ന കേരള തനിമയിലൂന്നി യുഗപരിവർത്തന ഭേരി മുഴങ്ങുകയായി. കേരളത്തിന്റെ മണ്ണും മനസ്സും സംരക്ഷിക്കാൻ ഒരിക്കൽ കൂടി ഗോകുല ബാല്യം ചിലങ്കയണിയുന്നു. അമൃതം ഗമയ.
അതിൽ പറയാനേറെയുണ്ട്, പങ്കുവെക്കാനായി ആശങ്കയേറെയുണ്ട്. പുസ്തക സഞ്ചിയും ജീവിത സ്വപ്നവുമായി ഞങ്ങൾ പൊരുതി മുന്നേറും. താങ്ങായി പ്രചോദനമായി ദാനവും ശീലവും ഞങ്ങൾക്ക് നൽകിയ ഗുരുക്കന്മാർ അരുളിയ പൊരുളുണ്ട്. സർവോപരി കൽപ്പകക്കനി മധുരം പകർന്ന മലയാള നാടുണ്ട്. ദൈവാനുഗ്രഹം വേണ്ടുവോളമുള്ള മലയാള നാട്. വഴിവെട്ടേണ്ടവർ കുഴിവെട്ടിയപ്പോൾ അതിൽ വീഴാതിരിക്കാൻ പ്രകാശം ചൊരിഞ്ഞ് ഇവിടെ ബാലഗോകുലമുണ്ട്. സുഗതമാ
ബാല്യം, കൈപ്പക വൃക്ഷക്കനി മധുരം പകർന്ന മലയാള ഭാഷയുണ്ടെനിക്ക്. കുഞ്ഞുമുഖങ്ങളിൽ വിരിയുന്ന മധുര മന്ദഹാസം നമ്മൾ ഒന്നാണെന്നുള്ള ദിവ്യസത്യം വിളിച്ചോതുന്നു. കുട്ടികൾ കുന്നോളമാ പിന്റെ